ഡെയിലി വെയർ ഇടാനുള്ള 3-piece സ്യൂട്ട് സെറ്റാണോ നിങ്ങൾ നോക്കുന്നത്? എന്നാൽ ഇന്നത്തെ നമ്മളെ ഐറ്റം അത് തന്നെയാട്ടോ. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള 3-piece സ്യൂട്ട് സെറ്റാണ്. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ ദുപ്പട്ട തന്നെയാണ് കേട്ടോ. ഈ ഒരു ദുപ്പട്ടയ്ക്കകത്ത് വന്നിരിക്കുന്നത് കണ്ടോ, ഒരു കട്ട് വർക്കും ത്രെഡ് വർക്കും ഇതിന്റെ എല്ലാ സൈഡ്സിലും കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടണിലുള്ള ദുപ്പട്ടയാട്ടോ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, ഇടയ്ക്കൊക്കെ ആ ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് ഈ ഒരു ദുപ്പട്ടയ്ക്ക്. കൂടാതെ നമ്മുടെ യോക്ക് പോർഷൻ ശ്രദ്ധിച്ചാൽ യോക്ക് പോർഷനിൽ ഒരു ഹക്കോബ പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. അതിന് നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബോട്ടം വന്നിട്ടുള്ളത് നമുക്ക് കോട്ടൺ തന്നെയാട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1250 ആണ്, 1250 രൂപ. ഇതിന്റെ കളേഴ്സ് കാണാം. അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു ഇൻഡിഗോ ബ്ലൂ ആണ്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനും അതിന് ഹക്കോബ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു ക്രോഷ്യോ ലേസ് നമ്മുടെ ഹെം പോർഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഹൈലൈറ്റ് വന്നിട്ടുള്ളത്. 3-piece സ്യൂട്ട് സെറ്റ് ആണ്. അതായത് കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. 1250. റേറ്റും അടിപൊളിയായിട്ടുള്ള റേറ്റ് ആണ്.